ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. HP എന്ന് പറയുന്ന ബ്രാൻഡിന്റെ GK400Y എന്ന് പറയുന്ന മോഡൽ ഒരു മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡ് അതാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. വെൽക്കം ടു ദ ചാനൽ TV on DT TV on ഡൈനിങ് ടേബിൾ. പാക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. HP തന്നെയാണ് ബ്രാൻഡിംഗ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ ബോക്സിനുള്ളിൽ നമുക്ക് ഈ ഒരു അടിപൊളി കീബോർഡ്, അതുപോലെ തന്നെ ഇവിടെ കീയുടെ ക്യാപ്പ് നമുക്ക് പുള്ള് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ കീ ടോപ്പ് പുള്ളർ, കൂടാതെ നമുക്ക് യൂസർ മാനുവൽ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ബോക്സിനുള്ളിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കീബോർഡിൻ്റെ ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നല്ലൊരു ഇംപ്രഷൻ കിട്ടുന്ന ടൈപ്പാണ്. ഒരു റെട്രോ സ്റ്റൈലാണ്. ആ കീസൊക്കെ നല്ലൊരു റൗണ്ടഡ്, അതുപോലെ തന്നെ ഒരു ഓവൽ ഷേപ്പൊക്കെ വന്ന് നല്ല അടിപൊളി ഒരു ക്ലാസിക് റെട്രോ ലുക്കാണ് നമുക്ക് ഈ ഒരു കീബോർഡ് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള ABS പ്ലാസ്റ്റിക് ആണ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കീബോർഡിൻ്റെ സ്പെക്സ് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു മെക്കാനിക്കൽ സ്വിച്ചസ് ആയിരിക്കും. അത് നമുക്ക് ജസ്റ്റ് ഓരോ കീ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴും നമുക്ക് അത് നല്ലപോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല റെസ്പോൺസാണ്. ഈ ടൈപ്പ് റൈറ്ററൊക്കെ ടൈപ്പ് ഒരു സൗണ്ട് കേൾക്കത്തില്ല, അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത് ശരിക്കും ഗെയിമേഴ്സ്, അതുപോലെ തന്നെ ഈ ടൈപ്പിംഗ് വർക്കൊക്കെ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അടിപൊളി ഒരു ഓപ്ഷനാണ് ഈ ഒരു കീബോർഡ്. അതുപോലെ തന്നെ ഈ ഒരു കീബോർഡ് നമുക്ക് ഫുൾ സൈസാണ് വരുന്നത്. ഈ റൈറ്റ് സൈഡിൽ നമുക്ക് നമ്പേഴ്സ് വരുന്നുണ്ട്, കോട്ടി ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗെയിമേഴ്സ്, അതുകൂടാതെ ഈ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് ഉപയോഗിക്കാൻ വേണ്ടി അടിപൊളിയായിരിക്കും ഈ ഒരു കീബോർഡ്. അതുപോലെ തന്നെ ഈ ഒരു കീബോർഡിൻ്റെ കീസൊക്കെ നമുക്ക് ഫ്ലോട്ടിംഗ് ടൈപ്പാണ്. നമുക്കിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്യാപ്പ് നമുക്ക് കീബോർഡിൻ്റെ അകത്തുനിന്ന് നമുക്ക് മുകളിലോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡസ്റ്റ് ഫ്രീ ആയിരിക്കും, നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആയിട്ട് നമുക്ക് സാധിക്കുന്നത് ആയിരിക്കും. കൂടാതെ ഈ ഒരു കീബോർഡിന് 26 കീ ആൻറ്റി ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ അടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് അറ്റ് എ ടൈമിന് 26 കീ ഒരുമിച്ച് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. നമ്മൾ 26 ഒന്നും അടിക്കുന്നില്ല. എന്നിരുന്നാലും ഇത് ഉപകാരപ്പെടുന്നത് ഈ ഒരു ഗെയിമിംഗ് ടൈമിന്, അതുപോലെ തന്നെ എഡിറ്റിംഗ് സമയത്തൊക്കെ നമ്മൾ ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കും. ഇപ്പം ഷിഫ്റ്റ് പ്ലസ് കൺട്രോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഷോർട്ട് കട്ട് ഇങ്ങനെ ഒരുമിച്ച് അടിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ ഒരു കീബോർഡ് അത് ക്യാപ്ചർ ചെയ്യും. ഈ ഒരു ഫീച്ചർ അത് ശരിക്കും നമ്മുടെ ഈ എഡിറ്റേഴ്സിന്, അതുപോലെ ഗെയിമേഴ്സിനൊക്കെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു കീബോർഡിൻ്റെ മെയിൻ ഫീച്ചറാണ് ഇതിന് RGB ലൈറ്റിംഗ് ഓപ്ഷൻ ഉണ്ടെന്നുള്ളത്. നല്ല അടിപൊളിയായിട്ടാണ് കളേഴ്സ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലുക്കായിട്ടാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. നമുക്ക് ഡിഫറെൻറ്റ് മോഡ്സിൽ നമുക്ക് ഈ കളേഴ്സ് നമുക്ക് അറേഞ്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു കീബോർഡിന് പ്രത്യേകിച്ച് സോഫ്റ്റ്വെയറിൻ്റെ ഒന്നും ഒരു റിക്വയർമെൻറ്റ് നമുക്ക് വരുന്നില്ല. അതായത് നമുക്ക് കണക്ഷൻ പോയിന്റ് വരുന്നത് നമുക്ക് ഈ ഒരു USB കേബിൾ കണക്ഷനാണ്. ഇത് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കേബിളിൻ്റെ ലെങ്ത് നമുക്ക് 1.5 mm, അതായത് 1.5 മീറ്ററിൻ്റെ ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് വിൻഡോസ് PC, അതുപോലെ വിൻഡോസ് ലാപ്ടോപ്പുകളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കാം. ശരിക്കും ഇത് എൻ്റെ ഫ്രണ്ട് സഞ്ജു അവൻ്റെ പേഴ്സണൽ പർപ്പസിന് മേടിച്ചത് നമ്മുടെ ചാനലിലേക്ക് അൺബോക്സിങ് തന്നെയാണ്. സ്പെഷ്യൽ താങ്ക്സ് ടു സഞ്ജു. നമുക്കിതിന് റേറ്റ് വന്നിരിക്കുന്നത് 1900 രൂപയ്ക്ക് അടുത്തതാണ്. പർച്ചേസ് ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ കൺക്ലൂഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആൻഡ് സ്റ്റേബിൾ ബിൽഡ് ക്വാളിറ്റിയുള്ള, കൂടാതെ നല്ല റെസ്പോൺസിബിൾ മെക്കാനിക്കൽ കീസ് അടങ്ങിയ, അതുപോലെ തന്നെ മൾട്ടി ബ്രൈറ്റ് RGB ലൈറ്റിംഗ് ഉള്ള, കൂടാതെ ഫുൾ സൈസ് കീബോർഡ്, അതുപോലെ തന്നെ ഓട്ടോ സ്ലീപ്പ് മോഡുള്ള നല്ല അഫോർഡബിൾ പ്രൈസിന് ഒരു ബിഗിനേഴ്സ്, പ്രത്യേകിച്ച് ഗെയിമിങ്, അതുപോലെ തന്നെ എഡിറ്റിങ്, കൂടാതെ സ്റ്റുഡൻസിനും ഒക്കെ നമുക്ക് ഈ ഒരു കീബോർഡ് പരിഗണിക്കാവുന്നതാണ്. നമുക്ക് പോരായ്മയായിട്ട് വരുന്നത് ഈ ഒരു കണക്ഷൻ പോയിന്റ് കേബിൾ, അതായത് വയേർഡ് ആണ് എന്നുള്ളതും, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ RGB ലൈറ്റിംഗ് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് പല രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതും ഒരു പോരായ്മയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുമായിരുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചുകൂടെ കൊടുക്കുക. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ ബൈ.